നല്ല നാടൻ കുടംപുളി ഇട്ട് മുളകിലിട്ട മീൻ കറി. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഹലോ, വെൽക്കം ബാക്ക് ടു സഞ്ജു സബാൻ യൂട്യൂബ് ചാനൽ. ഞാനിന്ന് വന്നിരിക്കുന്നത് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള, എൻ്റെ അമ്മ ഉണ്ടാക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫുഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല തനി നാടൻ മീൻ കറിയും നല്ല കപ്പ പുഴുങ്ങിയതുമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, തേങ്ങ അരയ്ക്കാത്ത കുടംപുളി ഇട്ട തനി നാടൻ മീൻ കറി, അതിൻ്റെ റെസിപ്പിയും നമ്മുടെ കപ്പയും കൂടെ ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. ഞാനല്ല മീൻ കറി ഉണ്ടാക്കുന്നത്, അമ്മയാണ് മീൻ കറി ഉണ്ടാക്കുന്നത്. അപ്പം കണ്ടിട്ട് നിങ്ങളുടേതായ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യണം. ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തനി നാടൻ മീൻ കറി, തേങ്ങ അരയ്ക്കാത്ത കുടംപുളി ഇട്ട മീൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്ന റെസിപ്പി നമുക്ക് കാണാം. നമ്മളെടുത്തേക്കുന്ന മീൻ ചൂരയാണ്. അപ്പോൾ ചൂര മീൻ ഇങ്ങനെ ചെറിയ പീസായിട്ട് റൗണ്ടിന് കട്ട് ചെയ്താണ് എടുത്തേക്കുന്നത്. അപ്പോൾ വലിയ മീനായതുകൊണ്ട് കട്ട് ചെയ്യാൻ പപ്പയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. പപ്പയാണ് ഇവിടെ മീൻ ഇപ്പം വലിയ മീനായതുകൊണ്ട് കട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തേക്കുന്നത്. മീൻ ഇവിടെ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി നോക്കാം. കുടംപുളി എടുത്തിട്ടുണ്ട്. ഇത്ര പീസ് കുടംപുളിയാണ് എടുത്തിട്ടുള്ളത്. ഈ കുടംപുളി നമുക്ക് വെള്ളത്തിലിട്ട്, തിളപ്പിച്ച വെള്ളത്തിലിട്ട് നമുക്കൊന്ന് എടുക്കാം. ഈ കുടംപുളിയാണ് നമുക്ക് ഈ ചൂര മീനിന് മുളവിട്ട് വയ്ക്കുമ്പോൾ ഉള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ കുടംപുളി നമുക്ക് വെള്ളത്തിലിട്ട്, ചൂടുവെള്ളത്തിലിട്ട് എടുക്കാം. കുറച്ച് നേരം നിന്ന് തിളക്കുന്നു. നമ്മളെ കുടംപുളി നല്ല അതിൻ്റെ സത്തിറങ്ങി നമ്മുടെ കുടംപുളിയുടെ നല്ലതുപോലെ അത് ഊറി അതിൻ്റെ സത്ത് ഇങ്ങനെ ഇറങ്ങിയതിന് ശേഷം നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്യാം. നമുക്കിനി ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ചതച്ചെടുക്കാവേ നല്ലതുപോലെ. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ പച്ചമുളകും നീളത്തിന് ഇങ്ങനെ അരിഞ്ഞത്, ഇത് ഇത്രയും നമ്മൾ എടുത്ത് വയ്ക്കണം. അതൊരു മൺചട്ടിയിൽ തന്നെ നിങ്ങൾ മീൻ വയ്ക്കാൻ നോക്കുക. അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നല്ല മൺചട്ടിയിൽ മീൻ കറി വെക്കുമ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു വേറെ തന്നെയാണ്. നമ്മൾ വയ്ക്കുന്ന പാത്രത്തിൽ നിന്ന് നോക്കുമ്പോൾ ഇത് കുറച്ചും കൂടി ഒരു ടേസ്റ്റാണ്. നമ്മൾ ആദ്യം നല്ല വെളിച്ചെണ്ണയാണ് നമ്മൾ ആദ്യം ഒഴിച്ചേക്കുന്നത്. അതിലേക്ക് നമുക്കിനി ഉലുവ, ഒരു സ്പൂണ് ഉലുവ ഇടാം. ഉലുവ ഒന്ന് ഇതായിട്ടതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ മുളക്, ഇതെല്ലാം നമ്മൾ ആഡ് ചെയ്യും. അപ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ടു, അതിൻ്റെ ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ നേരത്തെ അരിഞ്ഞ് വെച്ചിരുന്ന പച്ചമുളക്, ഇത് ഇത്രയും ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലതുപോലെ വഴറ്റിയെടുക്കണം. പാകത്തിന് നമ്മൾ മീൻ എങ്ങനെയാണോ അനുസരിച്ച് അതിന് മുളക് പൊടി ഇടുക. നമ്മളിപ്പം കാശ്മീരി ചില്ലിയാണ് ഇടുന്നത്. ഇതാകുമ്പം കളറും കിട്ടും, എരിവും കുറവായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മീൻ എങ്ങനെയാണോ അതിന് കണക്കാക്കിയിട്ടുള്ള മുളക് പൊടി നമ്മൾ ഇടുക. എരിവ് വേണമെന്നുള്ളവർക്ക് 1/2 സ്പൂൺ നമ്മൾ സാദാ മുളക് പൊടിയും കൂടെ ഇടും. എരിവ് വേണമെന്നുള്ളവർക്ക് മതി കേട്ടോ, അല്ലെങ്കിൽ കാശ്മീരി ചില്ലി മാത്രമായിട്ടാണെങ്കിലും ഇടാം. ഇതിൻ്റെ കൂടെ നമ്മൾ മല്ലിപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി ഇടുകയാണേ. അപ്പം മുളക് പൊടി ഇട്ടു, പിന്നെ മല്ലിപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മഞ്ഞൾപ്പൊടി നമ്മൾ ഇതിന് വേണ്ടി ആഡ് ചെയ്യണം. ഇതിൻ്റെ പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം.
ഇനി നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിരുന്ന കുടംപുളി അത് നമുക്ക് ഇതിലോട്ട് കുടംപുളിയുടെ വെള്ളം നമുക്കിതിലോട്ട് ഒഴിക്കാം. നേരത്തെ തിളപ്പിച്ച് വെച്ചിരുന്ന കുടംപുളിയുടെ വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചത്. അതും ഇതും കൂടെ ആയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇനി ഇത് ഇരുന്ന് നല്ലതുപോലെ തിളയ്ക്കണം. നല്ലതുപോലെ തിളച്ചതിന് ശേഷം ബാക്കി കാണാം. ഇപ്പോഴേ നല്ല മണം വരുന്നുണ്ട് ഗൈസ്. തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്കിതിന് വേണ്ടി ഒന്ന് കറി കുറുവി കിട്ടാനുള്ള രീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കൂട്ട് നമുക്ക് തയ്യാറാക്കാം. നല്ലതുപോലെ ഗ്രേവിയും കൂടെ ആയിട്ട് വേണമെന്നുള്ളവർക്ക് ഗ്രേവിയും കൂടെ ആയിട്ട് വേണമെന്നുള്ളവർക്ക് കുറച്ച് ചെറിയ ഉള്ളിയും ഒരു തക്കാളി 1-2 തക്കാളിയും കൂടെ ആയിട്ട് ഒരു തക്കാളിയുടെ 2 പീസുമായിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. കറിവേപ്പിലയും കൂടി ആ പേസ്റ്റും കൂടെ ഇതിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേ നല്ല കറി നല്ല കുറുവി നല്ല രീതിയിലായിട്ട് വരത്തുള്ളൂ. കണ്ടോ, നല്ലതുപോലെ കുറുവി നല്ല ഇതായിട്ട് വരത്തുള്ളൂ. നമ്മൾ ഉപയോഗിക്കുന്നത് കല്ലുപ്പാണ്. കണ്ടോ, ഇനി നമ്മൾ ഇതിന് ഉപയോഗിക്കുന്ന ഉപ്പ് ഉപ്പ് ആഡ് ചെയ്യണം. നമ്മൾ ഉപയോഗിക്കുന്നത് കല്ലുപ്പാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങളിതിൽ എങ്ങനെയാണോ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ടുള്ള ഉപ്പ് നിങ്ങൾക്ക് ഇതിന് വേണ്ടി യൂസ് ചെയ്യാം. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് കല്ലുപ്പാണ്. ആവശ്യത്തിന് പിന്നീട് കുറവാണ്. പിന്നെ ആവശ്യത്തിന് നിങ്ങൾക്ക് എങ്ങനെയാണോ ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കി, ഉപ്പ് കുറഞ്ഞാൽ നമുക്ക് വീണ്ടും ആഡ് ചെയ്യാം, കൂടിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് പാകത്തിന് അതിനനുസരിച്ച് നിങ്ങൾ ഉപ്പ് ആഡ് ചെയ്തോണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇടാം. നമുക്കിത് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വെച്ചിരുന്ന മീൻ നമുക്കിടാം. നല്ല വെട്ടി തിളയ്ക്കുന്ന ഇതിലോട്ട് നമുക്ക് മീനിനെ ഇടാം. ഇനി കുറച്ച് ഉലുവ നമ്മൾ കുറച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഉലുവ കുറച്ച് ശകലം നമുക്ക് ഇതിലേക്ക് ഇടാം. നല്ല മണം വരുന്നുണ്ട് ഗൈസ്. ഇനി നമ്മളിത് നല്ലതുപോലെ തിളച്ച് മീൻ വേകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് എൻ്റെ വക ഡെക്കറേഷന് ഒരു കറിവേപ്പില ഞാൻ വയ്ക്കുകയാണ്. ഈ മീൻ വേവുന്ന ടൈമിൽ നമുക്കിനി കപ്പ പുഴുങ്ങാം. എനിക്ക് ഈ അമ്മ കപ്പ അരിയണത് അമ്മ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അരിയുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നല്ല രസമായിട്ടാണ് അരിയുന്നത് കാണാൻ. പിന്നെ പണ്ടുള്ളവരൊക്കെ പറയാറുണ്ട് ഇങ്ങനെ അരിയുമ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ പാടില്ല, നമ്മുടെ കൈ മുറിയും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് അമ്മ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കാണാൻ. എന്നെപ്പോലെ ആരെങ്കിലും അമ്മമാരരിയുമ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കൊത്തി അരിഞ്ഞ കപ്പ ഇനി നല്ലതുപോലെ കഴുകണം. കഴുകിയതിന് ശേഷം നമുക്കിതിനി വേവിക്കാൻ വയ്ക്കാം. പക്ഷേ നമ്മൾ കുറച്ച് 2-3 വെള്ളത്തിലേക്കെങ്കിലും നമ്മൾ ഈ കപ്പ കഴുകണം കേട്ടോ. അങ്ങനെ കപ്പ 2-3 വെള്ളത്തിൽ കഴുകിയായിരുന്നു. ഇത് നമുക്കിനി അടുപ്പിലേക്ക് വയ്ക്കാം. കപ്പ അടുപ്പിൽ വെച്ചായിരുന്നു. ഇനി നമുക്ക് നേരത്തെ നമ്മുടെ മീൻകറി നോക്കാം. അങ്ങനെ മീൻകറി റെഡി ആയിട്ടുണ്ട് ഗൈസ്. നല്ല സ്മെല്ലുണ്ട്. നോക്കാം, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല നാടൻ
കുടംപുളി ഇട്ട് മുളകിലിട്ട മീൻ കറി. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഗൈസ്. കപ്പ പുഴുങ്ങിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറിയും ഈ കപ്പ പുഴുങ്ങിയതും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. മീൻ കറി മീൻ കറി സൂപ്പർ. മീൻ കറി സൂപ്പർ. ഷാപ്പിലെ കറി പോലെ ഷാപ്പിലെ കറി. സൂപ്പർ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളേതായ കമൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയക്കാം. എങ്ങനെ ഉണ്ടാക്കണ? ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് തേങ്ങ അരയ്ക്കാണ്ട് എങ്ങനെയാണ് ചൂരമീൻ വെക്കാന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.